ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കസ്റ്റഡിയിൽ 7 ദിവസം തുടരാൻ പോകുന്ന എം ശിവശങ്കറിന് എവിടെയാണ് പിഴച്ചതെന്ന്, ബിനീഷ് കൊടിയേരിക്ക് എവിടെയാണ് കുരുക്ക് വീണതെന്ന്, ഒരുപാട് ഒരുപാട് ആളുകളെത്തിയ ഈ സ്വർണച്ചൂതിൻ്റെ ഈ കഥയിൽ, ആ ചൂതിൻ്റെ കഥ ഞാൻ പറയുമ്പോൾ കരുക്കളായി ആരൊക്കെ വരുന്നുവെന്നും ആരൊക്കെ എങ്ങനെയൊക്കെ നീങ്ങിയിരിക്കുന്നുവെന്നും നമുക്കൊന്ന് നോക്കാം. ഇതിൽ എം ശിവശങ്കറിനെ ചുറ്റിപ്പറ്റി തന്നെയാണ് നമ്മൾ കഥ ആരംഭിക്കുന്നത്. സ്വർണച്ചൂതിൻ്റെ കഥ എം ശിവശങ്കറിലേക്ക് എത്തുന്നത് എത്ര ആളുകൾ വഴിയാണ് എന്ന് ആലോചിച്ചു നോക്കൂ. എൻ്റെ മുന്നിൽ കാണുന്ന ഈ സ്വർണച്ചൂതിൻ്റെ കളങ്ങളിൽ എം ശിവശങ്കറിലേക്ക് സ്വപ്ന സുരേഷ് വഴി, പി എസ് സരിത്ത് വഴി, സന്ദീപ് നായർ വഴി, ഫൈസൽ ഫരീദും കെ ടി റമീസും ഡ്രബിൻ സഹമീദും എന്ന മുഖ്യ പ്രതികൾ എത്തിച്ചേരാനിടയാക്കിയ ഒറ്റ കണക്ടിംഗ് പോയിന്റാണ്, അതാണ് UAE കൗൺസിലേറ്റ്. ഈ UAE കൗൺസിലേറ്റും സർക്കാരും തമ്മിലുള്ള പോയിന്റ് ഓഫ് കോണ്ടാക്ടായി മുഖ്യമന്ത്രി എല്ലാ ചട്ടങ്ങളും മറന്ന് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ തീരുമാനിക്കുന്നത് മുതൽ ഈ സ്വർണച്ചൂതിൻ്റെ കഥ ആരംഭിക്കുന്നു. ഇവിടെ ഈ സ്വപ്ന സുരേഷിനെ പരിചയപ്പെടാൻ എം ശിവശങ്കരൻ അവസരമൊരുക്കിയത് മുഖ്യമന്ത്രിയാണ് എന്നതൊരു ചെറിയ വീഴ്ചയല്ല, കാരണം അത് ചട്ടങ്ങൾ മറികടന്നാണ്. മുഖ്യമന്ത്രിയുടെ ഇടത്തും വലത്തുമായി നിൽക്കുന്ന രണ്ടു കരുക്കൾ സന്ദീപ് നായരും പിന്നെ പി എസ് സരിത്തും. ആദ്യം സ്വപ്ന സുരേഷുമായി സൗഹൃദം പങ്കിടുന്ന മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കർ, പിന്നീട് കൗൺസിലേറ്റിലെ പി ആറു ആയ സരിത്തുമായും ബന്ധം സ്ഥാപിക്കുന്നു. സരിത്ത് വഴി സന്ദീപ് നായരിലേക്ക് എത്തുന്നു. സന്ദീപ് നായരും റബിൻസും അതിനുശേഷം ഫൈസൽ ഫരീദും, ഇവർ മൂന്നുപേരും ഈ ചതുരംഗ പലകയിൽ മുൻനിര പോരാളികളാണ്. ഈ സ്വർണക്കടത്തിന്റെ മുഖ്യ ആസൂത്രകർ ഈ മുൻപിൽ നിൽക്കുന്ന മൂന്ന് പേരാണ്. അതിൽ സന്ദീപ് നായർ, റബിൻസ്, പിന്നെ ഫൈസൽ ഫരീദ്. ഈ മൂന്ന് പേരിൽ നിന്നും ഈ സ്വർണക്കടത്തിനെ മറ്റു തലങ്ങളിലേക്ക് എത്തിക്കുന്നത് ഈ സ്വപ്ന സുരേഷും സരിത്തും ചേർന്നാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കണ്ണികളിൽ ഒരാൾ എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായി മാറുന്നത് എന്നാണ് ഈ ചതുരക്കളത്തിലെ കരുനീക്കങ്ങളുടെ പ്രസക്തി. മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് സ്വപ്ന സുരേഷുമായും ഒപ്പം റമീസുമായിട്ടുമുള്ള ബന്ധം ഇതിന്റെ മുൻനിര പോരാളികളിലേക്ക് എത്തിക്കുകയായിരുന്നു, തന്ത്രജ്ഞരിലേക്ക് എത്തിക്കുകയായിരുന്നു. അങ്ങനെയെങ്കിൽ എം ശിവശങ്കറിന്റെ കളത്തിനും തൊട്ടു പിന്നിൽ ബിനീഷ് കോടിയേരി ഈ കളത്തിലും ഈ ചൂതിലും എങ്ങനെ വന്നെത്തി? ബിനീഷ് കോടിയേരിയുടെ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ഫൈസൽ കാരാട്ട് എങ്ങനെ ഈ ചതുരക്കളത്തിലെ പ്രധാനപ്പെട്ട ഒരു കരുവായി മാറി? അരുൺ ബാലചന്ദ്രൻ എന്ന മുഖ്യമന്ത്രിയുടെ IT ഫെലോയും മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയും ഈ സ്വർണക്കടത്ത് സംഘവുമായി ഗൂഢാലോചന നടത്തിയിട്ടുണ്ടോ ഹെദർ ടവറിൽ വെച്ച്? മുഖ്യമന്ത്രിയുടെയും പ്രിൻസിപ്പൽ സെക്രട്ടറിയും ഒപ്പം KT ജലീലും ഈ സ്വർണക്കടത്ത് ചൂതിൽ എങ്ങനെയാണ് കരുവായി മാറിയത്? ഈ ഘട്ടത്തിലാണ് മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറിക്കൊപ്പം സർക്കാരിനെ ഏറെ പ്രതിസന്ധിയിലാക്കിയ ലൈഫ് മിഷൻ വിവാദം എത്തുന്നത്. ഈ ലൈഫ് മിഷൻ വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ടിടപെടുകയും എം ശിവശങ്കർ താനുമായി സംസാരിക്കുകയും ചെയ്തുവെന്ന് സന്തോഷിപ്പൻ 24 തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. ചുരുക്കത്തിൽ എന്റെ മുന്നിലുള്ള ഈ ചതുരംഗ പലകയിൽ എല്ലാവരും പരസ്പരം കോർത്തു നിൽക്കുന്ന കണ്ണികളിൽ ഒന്ന് നിർഭാഗ്യവശാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ നിയന്ത്രിച്ചിരുന്ന സൂപ്പർ സെക്രട്ടറിയായ ഈ പ്രിൻസിപ്പൽ സെക്രട്ടറി തന്നെയാണ്. ലൈഫ് മിഷനുമായി ബന്ധപ്പെടുത്തി, ഈന്തപ്പഴത്തിന്റെ ഇറക്കുമതിയുമായി ബന്ധപ്പെടുത്തി മൊഴികളെല്ലാം ED ശേഖരിക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ ഡോളർ കടത്തുമായും ബന്ധപ്പെടുത്തി ഈ മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് പറയാൻ ഒട്ടേറെയുണ്ട് എന്നർത്ഥം. അതുകൊണ്ട് തന്നെ ഈ ചൂതിന്റെ ഈ പലകയിൽ മുഖ്യ കണ്ണിയായി നിൽക്കുന്നത് സ്വപ്ന സുരേഷും റമീസും മാത്രമല്ല, ഇവിടെ ഈ ഘട്ടത്തിലെങ്കിലും അവർക്ക് സാമ്പത്തിക ഇടപാടുകൾ ചെയ്തു കൊടുത്ത മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറിയും എത്തുമെന്നാണ് ED കണക്കുകൂട്ടൽ. പക്ഷേ അപ്പോഴും അന്വേഷണ ഏജൻസി ED ആണ്, ED ക്ക് രാഷ്ട്രീയമുണ്ടെന്ന് ചരിത്രവും നമ്മളോട് പറയുന്നുണ്ട്.